ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ പോകുന്നത് ഞങ്ങൾ തായ്ലാൻഡിൽ പോയപ്പോഴുള്ള ഐലൻഡ് ടൂറിസ്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ മോർണിംഗ് 6:30 to 10:30 നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇംഗ്ലീഷ് ആൻഡ് തായ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു അറേഞ്ച് ചെയ്യുന്നത്. നല്ല ഏഷ്യൻ കോണ്ടിനെൻ്റൽ ഫുഡും അതേപോലെ ഇന്ത്യൻസിന് വേണ്ടി സ്പെഷ്യലായി കുറച്ച് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊള്ളായിരുന്നു. അങ്ങനെ 8 മണിയാകുമ്പോഴത്തേക്ക് നമ്മുടെ ബസ് വരുമെന്ന് അവർ പറഞ്ഞിരുന്നു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് റെഡി ആയിരുന്നു. ഐലൻഡ് ടൂറിസ്റ്റിനായി ഈ പത്തോങ് റിസോർട്ടിന് പുറത്തായിട്ട് തന്നെ 3-4 ഏജൻസികളുണ്ട്. അപ്പം നമ്മൾ കുറച്ച് സ്ഥലങ്ങളിൽ അന്വേഷിച്ചിട്ടാണ് നമ്മൾ പ്രൈസ് എടുക്കേണ്ടത്. പല സ്ഥലങ്ങളിലും പല റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് ഫാമിലി ആയിട്ട് പോകുമ്പോൾ നമുക്ക് അഡൽട്ട് റേറ്റ് വേറെ, കിഡ്സ് റേറ്റ് വേറെ, അങ്ങനെയാണ് തരാറുള്ളത്. അപ്പോൾ ഓഫ് സീസൺ ആണെങ്കിൽ നമുക്ക് കുറച്ച് നെഗോഷിയേറ്റ് കിട്ടാറുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഓഫ് സീസണിലാണ് പോയത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഡേ തിരിച്ചത് ഫിഫി ഐലൻഡ് ടൂറിസത്തിനാണ്. ഫോക്കറ്റ് ടൗണിൽ നിന്ന് 1 hour യാത്രയുണ്ട് റസാഡ പയറിലേക്ക്. അപ്പം അവിടെ നിന്നാണ് പല ബോട്ട് ഏജൻസികളുടെ ബോട്ടിലാണ് നമ്മളിങ്ങനെ ഐലൻഡ്സിലേക്ക് ടൂർ പോകുന്നത്. അങ്ങനെ നമ്മുടെ ഈ ഒരു ബസ്സിൽ വരുന്ന ആൾക്കാർ മുഴുവൻ ഒരു ബോട്ട് ഏജൻസിൻ്റെ കൂടെയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാം അവിടെ എത്തി. അതിനുശേഷം നമ്മൾ ഓരോ ടീമിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി അവർ ഓരോ കളർ ത്രെഡ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കിട്ടിത്തരും. നമ്മളുടെ ടൂർ ഓപ്പറേറ്റർ ഇങ്ങനെ ഇൻ ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതൊക്കെ പറഞ്ഞുതരും. നമുക്കത് ആവശ്യം പോലെ ഈ സാൻഡൽസും അതേപോലെ തന്നെ ഡ്രസ്സും മൊബൈൽ ഫോൺ കവേഴ്സ് അങ്ങനെയൊക്കെ വേണ്ടവർക്ക് മേടിക്കാം. ഞങ്ങൾ ബീച്ച് സാൻഡൽസും അതേപോലെ മൊബൈൽ ഫോൺ കവറും ഒക്കെ മേടിച്ചു. പിന്നെ നമുക്കൊരു ചെറിയ ലഘുഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും, വേണ്ടവർക്ക് ഇത് കഴിക്കാം. അതേപോലെ തന്നെ ചിലർക്ക് ഈ ഉൾക്കടലിലേക്ക് പോകുമ്പോൾ വോമിറ്റിംഗ് വരാൻ ചാൻസ്, അതിനായി വോമിറ്റിംഗ് ടാബ്ലറ്റ് അവർ തരാറുണ്ട്. അതിന് ചാർജൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ടൂറിൻ്റെ ഡീറ്റെയിൽസൊക്കെ അയാളിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അതിൽ ഈ കുറേ കേവ്സും ഐലൻഡ്സുകളിലൊക്കെ നമ്മൾ പോകുന്നുണ്ട്, ബീച്ചസൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് കാണാൻ പോകുന്നത്. അപ്പോൾ അതിൽ വന്ന് മായാബേ എന്നുള്ളത് നല്ലൊരു ബ്യൂട്ടിഫുൾ ഐലൻഡാണ്. പക്ഷേ അവിടെ നമുക്ക് ഓഫ് സീസൺ ആയതുകൊണ്ട് അത് ക്ലോസ്ഡ് ആണ്. അപ്പം ഞങ്ങളെ ബിഗ് സ്പീഡ് ബോട്ടിലാണ് ഇങ്ങനെ ടൂറിസ്റ്റിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനായി അവർ ഓൾറെഡി മുൻകരുതൽ പറഞ്ഞിരിക്കും. ഹാർട്ട് പേഷ്യൻസ്, അതുപോലെ തന്നെ ബാക്ക് പെയിൻ ഒക്കെ ഉള്ളവർ, പ്രഗ്നൻറ്റ് ലേഡീസ്, അവരൊന്നും അലൗഡ് അല്ല, കാരണം റിസ്ക് ആണ്. പിന്നെ വീസിംഗ് ഉള്ളവർ പ്രത്യേകം കെയർഫുള്ളായിട്ടിരിക്കണം, കാരണം ബീച്ച് സൈഡിലൊക്കെ പോകുമ്പോൾ കാറ്റും ക്ലൈമറ്റും ഒക്കെ മാറും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രിക്കോഷൻസ് ഓൾറെഡി എടുത്തിട്ടുണ്ടാവണം. അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ലൈഫ് ജാക്കറ്റ്സ് ഒക്കെ തരും. അപ്പോൾ ഇടയ്ക്ക് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം വൈക്കിംഗ് കേവ് എന്നൊരു സ്പോട്ടിലാണ് എത്തിയത്. നമ്മുടെ മെയിൻ സ്പോട്ടിൽ നിന്ന് ഇവിടെ വരെ 30 minutes ഉണ്ട് ബോട്ടിൽ. അപ്പോൾ ഞങ്ങളിവിടെ ബോട്ടിൽ നിന്ന് തന്നെ അത്യാവശ്യം സ്നാപ്സ് എടുക്കുമായിരുന്നു. ഈ പ്രൈവറ്റ് ബോട്ടിൽ വരുന്നവരൊക്കെ അത്യാവശ്യം ഇറങ്ങി സ്വിമ്മിങ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാൻ, നല്ലൊരു നാച്ചുറൽ വ്യൂ. ഈ കേവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പണ്ട് മഴയും മറ്റുമൊക്കെ വരുമ്പോൾ ഈ ബോട്ട് യാത്രികർ ഇതിനകത്ത് കയറി തങ്ങിയിരിക്കും. അപ്പോൾ അവർ ഈ വരച്ച് വെച്ച പല ബോട്ട്സിൻ്റെയും പടങ്ങളും മറ്റും പെയിൻറ്റിങ്സും ഒക്കെയാണ് ഇതിനകത്തുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ഞങ്ങളെ ഫിഫിലെ ഐലൻഡിലേക്ക് കൊണ്ടുപോയി. ഇത് പിലേ കേവ് ഐലൻഡ് എന്ന് പറയും. ഇത് വളരെ ചെറിയൊരു ഐലൻഡാണ്. അപ്പോൾ ഇവിടെ സ്വിമ്മിങ് ചെയ്യണമെന്നുള്ളവർക്ക് ഇറങ്ങാം. അങ്ങനെ ഞാനും മോളും ഇവിടെ സ്വിം ചെയ്യാൻ ഇറങ്ങി. ഇത് വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ, നല്ല ആഴമുണ്ട് അത്യാവശ്യം. അപ്പോൾ ഞങ്ങളൊരു സേഫ്റ്റിക്ക് ഒരു സ്വിമ്മിങ് ട്യൂബും കൂടെ എടുത്ത് ഞങ്ങൾ രണ്ടുപേരും നീന്തി. അങ്ങനെ അവിടെ നിന്ന് സ്വിമ്മിങ്ങും സ്നാപ്സും ഒക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നേരെ സമാബേ എന്നൊരു സ്ഥലത്തിലേക്ക് കൊണ്ടുപോയി. സമാബേയും ഇതേപോലെ തന്നെ ഓഫ് സീസൺ ആയതുകൊണ്ട് അവിടെ ഇറങ്ങാൻ പറ്റിയില്ല, കാരണം മഴ സീസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വേവ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വിസിറ്റ് ചെയ്യാൻ വന്നവർ അവിടെ ഇറങ്ങി ചെറിയ അപകടം പോലെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റിസ്ക് ആരും എടുത്തില്ല. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ തിരിച്ച് മങ്കി ബീച്ച് എത്തി. ഫുൾ ഓഫ് മങ്കീസ്, ഇഷ്ടം പോലെ മങ്കീസ് ഉണ്ടായിരുന്നു. കാരണം അവർ ഓൾറെഡി നമ്മളുടെ ഓറഞ്ച് ജാക്കറ്റൊക്കെ റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ മങ്കീസിന് ഈ ഓറഞ്ച് കളർ ഇഷ്ടമില്ലാത്തതുകൊണ്ടും അതുപോലെ ചിലപ്പോൾ അവർ ഉപദ്രവിക്കാം. അതുപോലെ തന്നെ ഇറ്റ് ഡിപ്പെൻസ് കേട്ടോ, ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. മങ്കീസ് ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം അവരിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഫുൾ റെസ്റ്റിലാണെങ്കിൽ ആരും വരില്ല മങ്കീസൊന്നും. അപ്പോൾ അവർ ഓൾറെഡി അത് പറഞ്ഞിരിക്കും, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ബോട്ടിൽ
ഫിഫി ഡോൺ എന്ന ഐലൻഡിലേക്ക് പോയി. അവിടെയാണ് സ്നോർക്കലിംഗ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനും മോളും ഡ്രസ്ഡപ്പായി. സ്നോർക്കലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു 10-20 മിനിറ്റ്സ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ 20 മീറ്റേഴ്സ് ഉള്ള നല്ല ഡെപ്ത് ഉണ്ട് അടിയിൽ. പല പല നിറങ്ങളിലുള്ള ഫിഷ്, അതുപോലെ തന്നെ സീ റോക്സ്, ജെല്ലി ഫിഷ്, സ്നേക്സ്, ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ക്ലിയർ ആയിട്ട് കാണാം. നല്ല ഭംഗിയാണ്, നല്ലൊരു അഡ്വഞ്ചറസ് ഫീലിംഗ് ആണ്. അങ്ങനെ സ്നോർക്കലിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫിഫി ഡോണിലെ ഹോട്ടൽ ഏരിയാസ്, അവിടെ ഓൾറെഡി ഫുഡ് നമ്മുടെ ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്ക് അവിടെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ലഞ്ചിന് അവിടെ പോയി അവിടെ ഒരു 1 hour അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ വെജിറ്റേറിയൻസിന് വേറെ സെക്ഷൻ തന്നെയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് അവർക്ക് ഈ റൈസും നൂഡിൽസും എന്തായാലും അവരുടെ ഫുഡിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബീച്ച് സൈഡൊക്കെ ഒന്ന് നടന്ന് കണ്ടു. സമയമായി 1 hour കഴിഞ്ഞു. ഞങ്ങൾ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചത് നേരെ ഖായ് ഐലൻഡ്. ഈ ഖായ് ഐലൻഡ് ഇത് പല ചെറിയ ചെറിയ ഐലൻഡ്സിന് ചേർന്നതാണ് ഈ ഖായ് ഐലൻഡ്സ്. ഇവിടെ അതേപോലെ തന്നെ ബീച്ചേഴ്സും അതേപോലെ കൂൾ ബാർസും ഒക്കെ ഉണ്ടായിരുന്നു. ഖായ് ഐലൻഡിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നല്ല വൈറ്റ് സാൻഡ് ബീച്ചാണ്, പിന്നെ ക്ലിയർ വാട്ടർ. ഞങ്ങൾ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് പോവാണ് റൂമിലേക്ക്. നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും വരണം, ഇനിയും പറ്റുമെങ്കിൽ ഫ്യൂച്ചറിൽ വരണം, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ട്രിപ്പൊക്കെ നന്നായിട്ടുണ്ട്, നിങ്ങളിങ്ങനെ പോയി നോക്കണം. അങ്ങനെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മളുടെ ഫോട്ടോസൊക്കെ എടുത്തത് അവർ ഫ്രെയിമൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. വേണ്ടവർക്ക് മേടിക്കാം. അങ്ങനെ ഞങ്ങൾ മേടിച്ചു. തിരിച്ച് ഞങ്ങൾ റിസോർട്ടിലേക്ക് യാത്രയായി. ഇപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഓൾഡ് ഫുക്കറ്റ് ടൗൺ ആണ്. പല കളറിൽ ഒക്കെ പെയിൻ്റ് അടിച്ച് നല്ല ഭംഗിയായിരുന്നു കാണാൻ. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ കോ ഹോങ് ഐലൻഡിലേക്കാണ് തിരിച്ചത്. അപ്പോൾ അതിനും വേറെ ഏജൻസി വഴി ബുക്ക് ചെയ്താണ് ഞങ്ങൾ പോയത്. നമ്മളെപ്പോലെ തന്നെ പല ടൂറിസ്റ്റുകളും ഉണ്ടായിരുന്നു. അപ്പോൾ റിസോർട്ടിൽ നിന്ന് ആദ്യം നമ്മൾ ഈ ഡോക്കിലേക്ക് പോയി. ഡോക്കിൽ നിന്നാണ് ഐലൻഡിലേക്ക് അവർ കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ നിന്ന് സ്പീഡ് ബോട്ട് വഴി ഞങ്ങൾ ഈ കനോയിങ്ങും മറ്റും ചെയ്യാനും ഈ കോങ് ഐലൻഡിലേക്ക് തിരിച്ചു. അപ്പോൾ അവിടെ ഒരുപാട് കനോയിങ് ബോട്ട്സ് വരും. അതിൽ 2 ട്രാവലേഴ്സും അതേപോലെ ഒരു ഡ്രൈവറും ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ഈ സൈറ്റ് സീയിങ്ങിന് പോകുന്നത്. അങ്ങനെ ഇവിടെ ഓരോ റോക്കിനും ഓരോ പേരൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്നതിനാണ് പിരാന. അതുപോലെ ഈ തുമ്പിക്കയെ പോലെ നീണ്ടു നിൽക്കുന്നത് കാണുന്നില്ലേ, അത് എലിഫന്റ് റോക്ക്. അപ്പോൾ അടുത്തത് നമ്മൾ ഈ കേവിൻ്റെ അകത്തുകൂടെയാണ് പോയത്. അതിനകത്ത് ഫുൾ ഡാർക്കാണ്, ഇരുട്ടാണ്. അപ്പോൾ എല്ലാവരും മൊബൈൽ ലൈറ്റ് ഓൺ ചെയ്ത് അകത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടത്. അതേപോലെ തന്നെ മമ്മി റോക്ക്,
ക്രൊക്കഡൈൽ റോക്ക്, ടോട്ടോയ്സ് റോക്ക്, അങ്ങനെ പല കാഴ്ചകളും ഉണ്ടായി. അങ്ങനെ 15 മിനിറ്റ്സ് കാനോയിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. അതിൽ നിന്ന് നേരെ പോയത് നമ്മളുടെ ജെയിംസ് ബോണ്ട് ഐലൻഡിലേക്കാണ്. ഈ കാണുന്നത് പണ്ട് എർത്ത് വന്നപ്പോൾ സ്പ്ലിറ്റായി പോയ റോക്കാണ്. വന്നു നമ്മളുടെ ജെയിംസ് ബോണ്ട് ഐലൻഡ്. 1974 ഇവിടെ ജെയിംസ് ബോണ്ട് മൂവി ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അതിനുശേഷമാണ് ഇത് ജെയിംസ് ബോണ്ട് ഐലൻഡ് എന്നറിയപ്പെടുന്നത്. നല്ല മഴയായിരുന്നെങ്കിലും അവിടെയും സ്വിമ്മിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് എന്ന ഏരിയയിലേക്ക് പോയത്. ഈ റെസ്റ്റോറൻറ്റ് ഏരിയ മുഴുവൻ വെള്ളത്തിൻ്റെ മേളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് 1 hour ലഞ്ച് ബ്രേക്ക് ആയിരുന്നു. ഞങ്ങളവിടെ റെസ്റ്റോറൻറ്റിൽ ഓൾറെഡി ഫുഡൊക്കെ അറേഞ്ച്ഡ് ആയിരുന്നു. വെജിറ്റേറിയൻ വേറെ, നോൺ വെജിറ്റേറിയൻ വേറെ. അതിനുശേഷം കടകളൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. ഈ കാണുന്ന ബോട്ട്സാണ് തായ്ലൻഡുകാരുടെ ലോങ് ടെയിൽ ബോട്ട് എന്ന് അറിയപ്പെടുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ തിരിച്ചത് പനാക് ഐലൻഡിലേക്കാണ്. പനാക് ഐലൻഡിലാണ് സ്റ്റാലക്ടൈറ്റ്സ്, കേവ്സ്, ലഗൂൺസ് അങ്ങനെയൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ആദ്യം കേവിനകത്തു കൂടെയാണ് പോയത്. ഈ ഫുള്ളിരുട്ടാണ്. അപ്പോൾ ഉള്ളവരൊക്കെ അവരുടെ മൊബൈൽ ഒക്കെ ഓൺ ചെയ്ത്, അതായത് ടോർച്ച് ലൈറ്റ് ഓൺ ചെയ്ത് അങ്ങനെ നടന്നാണ് പോയത്. അങ്ങനെ ഞങ്ങൾ കേവിൽ കൂടെ കടന്നെത്തിയത് ഫുള്ള് മൗണ്ടൻ റോക്സ് വെച്ച് സറൗണ്ട് ചെയ്തൊരു ഏരിയയിലാണ്. ഇവിടെ ചുറ്റും മാംഗ്രൂവ് ഫോറസ്റ്റ് ഉള്ളത്. പണ്ട് ഹസ്ബൻഡ് ഈ ഏരിയയിലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഹൈ ടൈഡ് ആകുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ സമയം അവരൊക്കെ വന്നപ്പോൾ ബോട്ടിലാണ് ഈ ഏരിയയിലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ പോയ സമയം ലോ ടൈഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നടന്നാണ് അകത്തൊക്കെ കാണാൻ പോയത്. പണ്ട് 2004 സുനാമി വന്നപ്പോൾ ഈ ഫൂക്കട്ട് ഏരിയ ഫുൾ വെള്ളത്തിൽ പോയതാണ്. അന്ന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കുറച്ച് പേര് ഈ മാംഗ്രൂവ് ഫോറസ്റ്റ്, അതായത് മലകളാൽ ചുറ്റപ്പെട്ട ഈ സ്ഥലത്താണ് വന്നിരുന്നത്. കാരണം ചുറ്റും റോക്സ് ഉള്ളത് കൊണ്ട് തന്നെ അകത്തേക്ക് വെള്ളം അധികം കടന്നില്ല. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് നാക്ക ഐലൻഡിലേക്കാണ്. അത് ഇതേപോലെ ഫൂക്കട്ട് ബീച്ച് പോലെ റൈഡ്സും മറ്റുള്ള ഒരു ഏരിയ ആയിരുന്നു. ബീച്ച് സൈഡ് കുറച്ച് സ്പെൻഡ് ചെയ്ത ശേഷം ഞങ്ങൾ എല്ലാവരും റിസോർട്ടിലേക്ക് തിരിച്ചു മടങ്ങി. ഞങ്ങൾ രാവിലെ പോയപ്പോൾ ഇവിടെ മുഴുവൻ വെള്ളമായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ഫുള്ള് ചതുപ്പായി. ആ വ്യത്യാസം അറിയാൻ വേണ്ടി ഞാൻ രാവിലത്തെയും ഇപ്പോഴത്തെയും വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഐലൻഡ് ട്രിപ്പ് ഇവിടെ തീർന്നു. എന്നാൽ തായ്ലൻഡ് വിശേഷം തീർന്നിട്ടില്ല കേട്ടോ. അടുത്ത എപ്പിസോഡ് ഉണ്ട്. നമ്മളുടെ കടുവേനൊക്കെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ ബൈ.